ഖത്തർ ലോകകപ്പിനുള്ള ഫ്രഞ്ച് ടീമിനെ പ്രഖ്യാപിച്ചു. 2018 റഷ്യയിൽ കിരീടം നേടിയ ടീമിലെ 12 താരങ്ങളെ ഒഴിവാക്കിയാണ് കോച്ച് ദിദിയെ ദശാം ഫ്രാൻസ് ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പരിക്കേറ്റ എൻകോളോ കാന്റെ, പോൾ പോഗ്ബ, ടോളിസോ എന്നിവരെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. 2018 ഫ്രാൻസിനെ ചാമ്പ്യന്മാരാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച താരങ്ങളാണ് പോഗ്ബയും കാന്റെയും. ദ്വിതീയ ദശാംശം പ്രഖ്യാപിച്ച 26 ടീമിൽ ഇടം പിടിച്ച താരങ്ങൾ ഇവരാണ്. ഗോൾകീപ്പർമാരായി അൽഫോൺസ് ആരിയോള, സ്റ്റീവൻ മാൻഡാൻഡ, ഹ്യൂഗോ ലോറിസ്. പ്രതിരോധ നിരയിൽ ലൂക്കാസ് ഹെർണാണ്ടസ്, ബെഞ്ചമിൻ പവാർ, റാഫേൽ വരാനെ, തിയോ ഹെർണാണ്ടസ്, പ്രസ്നൽ കിംബംബെ, ഇബ്രാഹിം കൊനാറ്റ്, യൂൾസ് കൂണ്ടെ, വില്യം സാലിബ, ഡയോട് ഉപ്പുമാക്കാനോ, മിലസ് ദേ ടെറൈൻ എന്നിവരാണുള്ളത്. മധ്യനിരയിൽ എഡ്വാർഡോ കമവിംഗ, യൂസഫ് ഫഫാന, മാത്യു ഗുണ്ടോസി, അഡ്രിയാൻ റാബിയോട്ട്, ഔറിലിൻ ചുവാമനി, ജോർഡാൻ വർട്ടൌട്ട് എന്നിവർ ഇടം പിടിച്ചപ്പോൾ കരീം ബെൻസേമ, കിങ്സ്ലി കോമാൻ, ഒസ്മാൻ ഡംബല്ലെ, കിലിയൻ എംബാപ്പെ, ഒലിവർ ജിറൂഡ്, അന്റോണിയോ ഗ്രിസ്മാൻ, ക്രിസ്റ്റഫർ എൻകുങ്കു എന്നിവർ മുന്നേറ്റ നിരയിൽ സ്ഥാനം ഉറപ്പാക്കി. തോമസ് ലെമാർ, ബ്ലൈസ് മാറ്റ്യൂഡി, ബെഞ്ചമിൻ മെൻഡി, സ്റ്റീവൻ നോൺസി, ആദിൽ റാമി, സിഡിബെ, സാമുലും ചീറ്റി, ഫ്ലോറിയൻ ദാവിൻ എന്നിവരാണ് ടീമിൽ ഇടം കിട്ടാതെ പോയ പ്രമുഖർ. നിലവിലെ ചാമ്പ്യന്മാർ ആദ്യ റൗണ്ടിൽ പുറത്താവുന്നതാണ് കഴിഞ്ഞ കുറച്ച് ലോകകപ്പുകളിൽ കാണുന്നത്. ഈ വെല്ലുവിളി മറികടക്കുകയാവും ഫ്രാൻസിന്റെ ആദ്യ കടമ്പ. ഗ്രൂപ്പ് ഡിയിൽ ഓസ്ട്രേലിയ, ടുണീഷ്യ, ഡെൻമാർക്ക് എന്നിവരാണ് ഫ്രാൻസിന്റെ എതിരാളികൾ. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സ്പോർട്സ് കഫേ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.